ഹായ് നമസ്കാരം എല്ലാവർക്കും. സജി വർഗീസാണ്. ഇപ്പോൾ തിബ്ലീസിലെ, അതായത് ജോർജിയയിലെ തിബ്ലീസിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ നമ്മളിപ്പോൾ പോകുന്നത് തിബ്ലീസിയിലെ ക്രോണിക്കിൾ ഓഫ് ജോർജിയ എന്ന് പറയുന്ന ആ ഒരു മൊമെൻ്റം കാണാനായിട്ടാണ്. ഏകദേശം 30 മുതൽ 40 മീറ്ററോളം പൊക്കത്തിൽ കുറച്ച് അവിടുത്തെ ജോർജിയയുടെ ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രം വിളിച്ചോതുന്ന ശിലാസ്തൂപങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ നമ്മൾ ജോർജിയയുടെ മറ്റ് കാഴ്ചകൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് സമയം കളയാണ്ട് ജോർജിയയുടെ മനോഹരമായിട്ടുള്ള ആ ഒരു ക്രോണിക്കിൾ ഓഫ് ജോർജിയയുടെ കാഴ്ചകളിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. വൺസ് അഗൈൻ വെൽക്കം ബാക്ക്. Old town of Tbilisi. Okay. തിബിലിസി നഗരത്തിൽ നിന്ന് ഏകദേശം അരമണിക്കൂർ യാത്രയാണ് ഈ ഒരു സ്മാരകത്തിന്റെ അടുത്തേക്കുള്ളത്. പോകുന്ന വഴിയിലെല്ലാം ജോർജിയയുടെ പഴയകാല പ്രൗഢി വിളിച്ചോതുന്ന പള്ളികളും കെട്ടിടങ്ങളും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു മലയുടെ മുകളിൽ പണിയെടുപ്പിച്ചിരിക്കുന്ന ഈ സ്മാരകം 1985 ഒരു റഷ്യൻ ആർക്കിടെക്റ്ററാണ് ഇത് രൂപകൽപ്പന ചെയ്തുവെന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പണി ഇതുവരെ ഫിനിഷായിട്ടില്ല എന്നുള്ളതും വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. മുപ്പത് മുതൽ 40 മീറ്റർ വരെ ഉയരത്തിലുള്ള ഇത്തരത്തിലുള്ള 18 പില്ലറുകളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഈ കാണുന്നത് ഈ ഒരു സമുച്ചയത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു സ്മാരകത്തിന്റെ ഫ്രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് നീനോ ക്രോസ് ആണ്. ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോയും സെന്റ് നീനോയുടെ കബറിടവും ഒപ്പം ഒറിജിനൽ ക്രോസും നമ്മൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഗ്രേപ്പ് അല്ലേ, ഗ്രേപ്പ്, അതിന്റെ രണ്ട് ശിഖരം എടുത്തു, കെട്ടാൻ വേണ്ടി കയറില്ല, മുടിയൂരി കെട്ടി. On this monument you can see different religious moments from the line. ഓരോ പില്ലറിലും ഏറ്റവും മുകളിലായിട്ട് ജോർജിയ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെയും രാജ്ഞികളുടെയും ഒപ്പം തന്നെ അന്നത്തെ ആ ഒരു പ്രശസ്തരായവരുടെ ചിത്രങ്ങളാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ഏറ്റവും താഴെ ക്രിസ്തുവിൻ്റെ ജീവചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവ വികാസങ്ങളുടെ ഒരു ചിത്രീകരണമാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ക്രിസ്ത്യാനി, അതായത് ജോർജിയയിലെ ക്രിസ്ത്യാനിറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവരുടെയും ഒരു ചിത്രം ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
ശില്പങ്ങളെല്ലാം തന്നെ കോപ്പറിലാണ് തീർത്തിരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയും ഈ ഒരു സ്മാരകത്തിനുണ്ട്. ഈ 18 തൂണും നിർമ്മിച്ചിരിക്കുന്നത് കോപ്പറിൽ എന്നാണ് ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത് മനസ്സിലാക്കി തന്നത്. ഇതിന്റെ സമീപത്ത് തന്നെ മനോഹരമായിട്ടുള്ള ഒരു ചെറിയൊരു ദേവാലയമുണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ നമുക്ക് തിബിലിസി സീ വളരെ മനോഹരമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു മനോഹര കാഴ്ചയാണ്. ജോർജിയയിലെ രാജാക്കന്മാരുടെ ചരിത്രവും ഒപ്പം ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രവും മനസ്സിലാക്കി തരുന്ന ഈ ഒരു സ്മാരകം ചരിത്രം ഇഷ്ടപ്പെടുന്ന ഏതൊരു യാത്രികനും നല്ലൊരു പുതിയൊരു അനുഭവമാണ് സമ്മാനിക്കുന്നത്. വീണ്ടും കുറച്ച് സ്ഥലങ്ങൾ കൂടെ ഞങ്ങൾക്ക് കവർ ചെയ്യാനുള്ളത് കൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. വളരെ നല്ലൊരു അനുഭവം സമ്മാനിച്ച ജോർജിയയിലെ ക്രോണിക്കിൾ ഓഫ് ജോർജിയ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ ജോർജിയയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.